ബാക്ക് ടു ഫിലിമി ബീറ്റ് മലയാളം. 25th വൈക്കം മുഹമ്മദ് ബഷീർ പുരസ്കാരം മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ തേടിയെത്തുമ്പോൾ അത് കാലം കാത്തുവെച്ച സമ്മാനമായി മാറുകയാണ്. മതിലുകൾ എന്ന ക്ലാസിക് ചിത്രത്തിൽ ബഷീറായി അഭിനയിക്കുകയും അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി സിനിമയായപ്പോൾ മജീദ് എന്ന നായകനാവുകയും ചെയ്ത മമ്മൂക്ക പണ്ടേ ബഷീറുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഖത്തറിലെ പ്രവാസി ദോഹയും കൊച്ചിയിലെ പ്രവാസി ട്രസ്റ്റും മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ഗ്രാമഫോൺ ശില്പവും 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ MD വാസുദേവൻ നായർ മമ്മൂക്കയ്ക്ക് സമ്മാനിക്കും. ഇതോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ നാട്ടിൽ പഠനത്തിൽ മികവ് കാണിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് 15,000 രൂപയുടെ പ്രൊഫസർ MN വിജയൻ സ്കോളർഷിപ്പും നൽകും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥാംശമടങ്ങിയ മതിലുകൾ എന്ന കൃതി വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കിയപ്പോൾ അതിൽ ബഷീറായി വേഷമിട്ടത് മമ്മൂട്ടിയാണ്. മതിലുകൾ, വടക്കൻ വീരഗാഥ എന്നീ ചിത്രങ്ങൾ പരിഗണിച്ചാണ് അന്ന് മമ്മൂക്കയ്ക്ക് ആദ്യ ദേശീയ അവാർഡ് പോലും കിട്ടിയത്. ബഷീറിന്റെ എക്കാലത്തെയും മികച്ച നോവലുകളിലൊന്നായ ബാല്യകാല സഖി 2014 സിനിമയായപ്പോഴും നായകനായി മമ്മൂക്കയെത്തി. 1971 അഭിനയ ജീവിതം ആരംഭിച്ച മമ്മൂക്ക 48 വർഷങ്ങൾക്ക് ഇപ്പുറവും മലയാള സിനിമയുടെ രാജാവായി തുടരുകയാണ്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 3 തവണ മമ്മൂക്ക നേടി. ഇതിനു പുറമെ 5 തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 12 തവണ ഫിലിംഫെയർ പുരസ്കാരവും സ്വന്തമാക്കി. 1998 ഭാരത സർക്കാർ അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. 2010 ജനുവരിയിൽ കേരള സർവകലാശാല ഹോണററി ഡോക്ടറേറ്റ് അവാർഡും നൽകി. ആ വർഷം തന്നെ ഡിസംബറിൽ അദ്ദേഹത്തിന് കാലിക്കറ്റ് സർവകലാശാലയും ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. അങ്ങനെ ഇത്രയും വർഷം പിന്നിട്ട് ഇപ്പോൾ 2019 മമ്മൂക്ക മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പേരൻ ബന്ന ചിത്രത്തിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ വരെ കയ്യടി നേടി. യാത്ര, മധുര രാജ, ഉണ്ട, 18-ാം പടി എന്നീ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തരംഗമായി മാറി. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന മാമാങ്കം, രമേഷ് പിഷാരടി സംവിധാനം ചെയ്യുന്ന ഗാനഗന്ധർവൻ എന്നിവ ഇനി റിലീസിന് ഒരുങ്ങുകയുമാണ്. അങ്ങനെ തന്റെ ജൈത്രയാത്ര തുടരുകയാണ് മലയാളത്തിന്റെ അഭിമാനമായ മമ്മൂക്ക.